നമ്മുടെ വണ്ടിയുടെ ലോങ് സൈറ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവൻ്റെ കൂടെ പോവാണ്. നാഡിയോ ഗ്രേ എന്ന് പറയുന്ന ഒരു കളറാണിത്. ഇത് ഓടി അതേപോലെ തന്നെ സ്കോഡയ്ക്കൊക്കെ വരുന്ന ഒരു കളറാണ്. ഓക്കെ, ഇത് സഡാൻ വെഹിക്കിൾക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇന്നോവയ്ക്ക് അടിച്ചിട്ടുണ്ട്. ഇന്നോവയുടെ പിക്ചർ ഞാൻ കണ്ടിരുന്നു. നല്ല ഭംഗിയായി കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് പ്രൊജക്ട് ഹെഡ്ലൈറ്റൊക്കെ വരും, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ ഒരു കളർ നമ്മൾ ഇത് ഇന്നോവയ്ക്ക് അടിച്ച് തീർത്തു. നമ്മുടെ ടോപ്പിൽ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. പോളിഷും ബാക്കിയായിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ളൂ ജസ്റ്റ്. ആ വണ്ടി പാർക്കിംഗ് പ്രോഗ്രസ്സിലാണ്. ഇപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. പോളിഷ് ചെയ്യാനായിട്ട് കട്ടിങ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളൊരു വണ്ടിക്ക് വേറെ അടിച്ചുകൊണ്ട് തന്നെ സീറ്റാണ് ഇത്. അതിൻ്റെ നമ്മുടെ ഇപ്പോൾ ഫ്രണ്ട് ഗ്രില്ല് കണ്ട ബ്ലാക്ക് ക്ലോസ് കൊടുത്തു. പിന്നെ ഇപ്പോൾ വരുന്ന ആ ലിപ്പ് ക്രോമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതും ഗ്ലോസി കൊടുക്കുമ്പോൾ ഭംഗി വരുന്നുണ്ട്. അതായത് നമ്മളതും ഗ്ലോസി കൊടുക്കാൻ പോണ് ലിപ്പ്. പിന്നെ ബാക്കിൽ വരുന്ന ഡിക്കിയുടെ ക്രോമിൽ ഗ്ലോസി കൊടുക്കണം. ടോപ്പ് ഗ്ലോസി ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ നിൽക്കണം. പിന്നെ ഇതിപ്പോൾ പോളിഷിങ് ബാക്കിയാണ്, നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൂ. ഹാൻഡിൽ ക്രോം കൊടുത്തു.
ബാക്കിൽ പറഞ്ഞാൽ ഈ ഒരു ലോഗോ ഉണ്ടല്ലോ ഇവിടുത്തെ, ഇതും ഗ്ലോസി ബ്ലാക്ക് വരും. ഫ്രണ്ടിൽ ഗ്രില്ലുമേയും ഗ്ലോസി ബ്ലാക്ക് വരും. പിന്നെ ഇത് ഗ്ലോസി ബ്ലാക്ക് വരും. അപ്പോൾ നമ്മളുടെ വണ്ടി ഇതേ ഫൈനലായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇടണത് വാറ്റ്സാണ്. വാറ്റ്സ് നമ്മൾ 3M വാറ്റ്സ് ലാസ്റ്റ് വാറ്റ്സ് നമ്മൾ കോട്ടൺ വേസ്റ്റ് കൊണ്ട് ഇടാം. ആ ഒരു ഗ്ലേസിങ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇടുന്ന ഒരു വാറ്റ്സാണ്. നാർഡോ ഗ്രേ എന്ന് പറയുന്ന ആ ഒരു കളറ് ശരിക്കും BM ഓടി അതിനൊക്കെ വരുന്ന ഒരു കളറാണ്. നമ്മൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു സഡൻ വെഹിക്കിൾക്ക് അങ്ങനത്തെ വെഹിക്കിൾക്ക് കൂടുതൽ വരുമ്പോൾ ഈ ഒരു വണ്ടിക്ക് മാച്ച് ആവുന്നു. പക്ഷേ ഭയങ്കര ലുക്കായിട്ടോ വണ്ടി. What we do here is go back. അപ്പോൾ നമ്മുടെ നാർഡോ ഗ്രേ ഇന്നോവ ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് വണ്ടി. നമ്മളിതിൽ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാർഡോ ഗ്രേ എന്ന് പറഞ്ഞാൽ കളർ അടിച്ചു. എന്നാൽ അതിൽ കോമ്പിനേഷനിൽ ടോപ്പ് ഗ്ലോസി ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. ഇത് ഗ്ലോസി അല്ല, എന്നാലൊരു ഗ്ലോസി ചെറിയ ലുക്കിലുള്ള ഗ്രില്ല് നമുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇത് ക്രോം ടൈപ്പ് എന്നുള്ള സാധാരണ വരാറ്, അത് നമ്മൾ ഗ്ലോസി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഹാൻഡിൽ ക്രോം ടൈപ്പ് ഹാൻഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്കർട്ടിങ്ങിന് നോർമൽ ക്രോം കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വരണമെങ്കിൽ ഡിക്കി ക്രോം നമ്മൾ ഫ്രണ്ടിലടിച്ചാണ് ആ ഗ്രില്ലിനെ ചെയ്ത മാതിരി തന്നെ നോർമൽ ഗ്ലോസി ആ ഒരു ടൈപ്പിൽ തന്നെ ചെയ്തതാണ്. അടിയിൽ ബമ്പർ റിഫ്ലക്ടർ LED കൊടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞ ടൊയോട്ട ലോഗോസ് എല്ലാനും നമ്മൾ മാറ്റ് ബ്ലാക്ക് അടിച്ച് ഇട്ടിട്ടുണ്ട്. ടോപ്പ് നിങ്ങൾ കാണാം. ഒന്നും സെപ്പറേറ്റ് ക്രോമും കാര്യങ്ങളും നമുക്ക് കൊടുത്തിട്ടില്ല. കാരണം ഈ ഒരു മാറ്റ് ബ്ലാക്ക് ഒരു ഫിനിഷിങ്ങിൽ തന്നെയാണ് ഈ ഒരു വണ്ടി കാണാനായിട്ട് ഭംഗി വരുന്നത്. അതിനുണ്ടോ ടോമേ? നിങ്ങളുടെ എന്തായാലും അഭിപ്രായങ്ങളും പിന്നെ ഇതിനെന്തെങ്കിലുമൊക്കെ അഡീഷണൽ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്ക് കേട്ടോ.
2010 മോഡൽ സിൽവർ കളർ വണ്ടിയായിരുന്നു ഇത്. 2010 സിൽവർ കളർ വണ്ടിയായിരുന്നു. അതിനാണ് നമ്മൾ ഈ ഒരു ലുക്കിലേക്ക് നമ്മൾ മാറ്റിയെടുത്തത്. ഇൻറ്റീരിയർ ആയാലും ഔട്ടർ ആയാലും ഫുള്ളായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്ത് എടുത്തിട്ടുണ്ട് ഈ വണ്ടി. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസ് ഞങ്ങൾക്ക് ഇനി ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.